ഈ സമ്മർ ട്രാൻസ്ഫറിലും എംബാപ്പെ തന്നെയാണ് താരം. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസവും വിവിധ മാധ്യമങ്ങളിൽ നിന്ന് വരുന്നത്. നമുക്കറിയാം നിരവധി അഭ്യൂഹങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട്. എന്തായാലും പി എസ് ജിയുമായി അദ്ദേഹം ഒരു വർഷം കൂടിയേ പി എസ് ജിയിൽ ഉണ്ടാകുള്ളൂ എന്നുള്ള റിപ്പോർട്ട് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു വർഷം കൂടി അദ്ദേഹം പി എസ് ജിയിൽ കളിക്കുകയുള്ളൂ, അതിനുശേഷം അദ്ദേഹം ക്ലബ്ബ് വിടും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സവിശേഷത. പക്ഷേ താരത്തെ ആര് സൈൻ ചെയ്യും, അതാണ് ഇനിയിപ്പോൾ ഏറ്റവും വലിയൊരു ഇതായി വരുന്നത്. കാരണം റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് റയൽ മാഡ്രിഡ് ആണ് എംബാപ്പയുടെ ഒരു ലൊക്കേഷൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ സീസണിൽ വളരെ അവസാന നിമിഷമാണ് എല്ലാം പ്രകടം മറിഞ്ഞ് അദ്ദേഹം പി എസ് ജി തന്നെ തുടർന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ റയൽ മാഡ്രിഡ് ഈ സമ്മറിൽ എംബാപ്പയെ സൈൻ ചെയ്യുമോ എന്നുള്ളതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ അതിലൊരു നിർണായക വാർത്ത മാർക്ക റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, സ്പാനിഷ് മാധ്യമമായ മാർക്ക. മാർക്ക പറയുന്നത് എംബാപ്പെ എന്തായാലും റയൽ മാഡ്രിഡിൽ ഈ സീസണിൽ, അതായത് ഈ സമ്മർ ട്രാൻസ്ഫറിൽ അദ്ദേഹം പോകില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് മാർക്കയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കാരണം ഒന്ന്, അദ്ദേഹം ഒന്ന് റയൽ മാഡ്രിഡിന് 200 മില്യൺ എന്ന് പറയുന്ന വലിയൊരു ട്രാൻസ്ഫർ തുക കൊടുക്കേണ്ടി വരും. ഇനി അത് സാധ്യമാകുകയാണെങ്കിൽ തന്നെ എംബാപ്പയ്ക്ക് മറ്റ് പല ഡിമാൻഡുകളുണ്ട്. അതായത് പണത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത്, കാരണം അദ്ദേഹത്തിന് ഇനിയും ഒരു വർഷത്തെ കരാർ ബാക്കിയുണ്ട് പി എസ് ജിയിൽ. ആ ഒരു വർഷത്തെ കരാറിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട സാമ്പത്തിക നേട്ടങ്ങൾ വിട്ടുകളയാൻ എംബാപ്പെ തയ്യാറല്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് ഏതാണ്ട് 240 മില്യൺ യൂറോയോളം വരും അദ്ദേഹത്തിൻ്റെ സാലറിയും പിന്നെ ബോണസൊക്കെ ഉണ്ട്, ലോയൽറ്റി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് 240 മില്യൺ യൂറോയോളം വരും ആ ഒരു തുക. ആ ഒരു തുക താൻ വിട്ടുകളയാൻ തയ്യാറല്ല എന്ന് എംബാപ്പെ പറഞ്ഞതായാണ് റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചും പി എസ് ജിയെ സംബന്ധിച്ചും ഈ ഡീല് ഇപ്പോൾ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും മികച്ച ഓപ്ഷൻ എന്നുള്ള രീതിയിൽ റയൽ മാഡ്രിഡ് ഈ വർഷം എംബാപ്പയെ നോക്കാതെ അടുത്ത സമ്മറിൽ എംബാപ്പയെ ഫ്രീ ഏജൻ്റായി സൈൻ ചെയ്യാനായിരിക്കും ശ്രമിക്കുക. കാരണം ഒന്ന്, അങ്ങനെയാണെങ്കിൽ ട്രാൻസ്ഫർ തുക അവർക്ക് ലാഭിക്കാൻ പറ്റും. പിന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് ബാക്കി എംബാപ്പയുടെ പാക്കേജുകളെല്ലാം ആ രീതിയിൽ അവർക്ക് മീറ്റ് ചെയ്യാനുള്ള ഒരു സമയമുണ്ടാവും, ആ രീതിയിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് വാർത്തകൾ വരുന്നത്. പി എസ് ജി സംബന്ധിച്ച് പി എസ് ജിയും ശരിക്കും പി എസ് ജി എംബാപ്പയെ ഇപ്പോൾ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. കാരണം പി എസ് ജി എംബാപ്പെ 2024 ശേഷം കരാർ നീട്ടാൻ തയ്യാറല്ല എന്ന് ഓൾറെഡി എംബാപ്പെ പറഞ്ഞ സ്ഥിതിക്ക് പി എസ് ജിക്ക് ഒരു പരിധിവരെ എംബാപ്പെ ഈ സീസണിൽ തന്നെ, അതായത് ഈ സമ്മർ ട്രാൻസ്ഫറിൽ തന്നെ വിൽക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ എംബാപ്പയുടെ ഈ പുതിയ നിലപാട് കാരണം പി എസ് ജിക്ക് ഇത്രയും പൈസ, അതായത് അദ്ദേഹം കളിക്കാൻ ഇനിയും ഒരു വർഷം അദ്ദേഹം കളിക്കാതെ തന്നെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും തുക അദ്ദേഹത്തിന് നൽകണമെന്ന് പറയുന്നത് പി എസ് ജി സംബന്ധിച്ചും അത് വലിയൊരു ഇതായിരിക്കും. കാരണം പി എസ് ജി ഏതാണ്ട് 90 മില്യണോളം വരുന്ന യൂറോ ബോണസ് ഇനത്തിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും എംബാപ്പയുടെ പുതിയൊരു നിലപാട് ശരിക്കും റയൽ മാഡ്രിഡിനെയും പി എസ് ജിയും ശരിക്കും ഒരു വല്ലാത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എംബാപ്പെ ഒരു സീസൺ കൂടി പി എസ് ജിയിൽ തുടരുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് സിനാരിയോ അവർക്ക് ഒരു പ്രീ കോൺട്രാക്ട് എംബാപ്പയുമായിട്ട് അടുത്ത ജനുവരിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം എംബാപ്പയ്ക്ക് അടുത്ത സമ്മറിന് 6 മാസം മുമ്പ് ഒരു പ്രീ കോൺട്രാക്ട് ഉണ്ടാക്കാനുള്ളൊരു വ്യവസ്ഥയുണ്ട്. സ്വാഭാവികമായിട്ട് ആ വ്യവസ്ഥയിൽ ഒരു പ്രീ കോൺട്രാക്ട് ഉണ്ടാക്കി അടുത്ത സമ്മറിൽ ഫ്രീ ഏജൻ്റായിട്ട് എംബാപ്പയെ സൈൻ ചെയ്യാനായിരിക്കും റയൽ മാഡ്രിഡ് ശ്രമിക്കുക. പി എസ് ജി സംബന്ധിച്ച് ഒരു വർഷം കൂടെ എംബാപ്പയെ ടീമിൽ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു ഓപ്ഷനാണ് ഇപ്പോൾ കാണുന്നത്. കാരണം മറ്റ് ക്ലബ്ബുകളൊന്നും ഈ രീതിയിൽ, ഇപ്പോൾ റയൽ മാഡ്രിഡാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു ക്ലബ്ബ്. അതുകൂടാതെ ഇപ്പോൾ ലിവർപൂളിൻ്റെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അവരാരും ഇതിന് തയ്യാറാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എംബാപ്പെ എന്ന് പറയുമ്പോൾ ഒരു മണി ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പണം ഒരിക്കലും വിട്ടു നൽകാൻ, അതായത് തനിക്ക് ലഭിക്കേണ്ട പണം ഒരിക്കലും ബലികടിപ്പിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹം ത്യജിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായിട്ട് ഫുട്ബോൾ ലോകത്തുനിന്ന് ലഭിക്കുന്ന വാർത്തകൾ.